പാനിപ്പൂരി മാറ്റി ഇതേ പൂരി ആക്കി നല്ല ചൂടുണ്ട് ചട്ടിയിലാക്കിട്ട് കുഞ്ഞു ചട്ടികള് നല്ല ഭംഗിയില്ലേ ഞങ്ങളങ്ങനെ ഉദ്ദേശിക്കുന്നില്ല അങ്ങോട്ട് നടക്ക പോവാ ഒമ്പതേകാലായിട്ടാണ് ആരോ ഉറങ്ങിയത് ഏട്ടനല്ലേ കിടന്നുറങ്ങിയത് ഞങ്ങളല്ലല്ലോ അല്ലേ അമ്മ കുറച്ചു നേരം ഉറങ്ങില്ല കുറച്ചു നേരം ഉറങ്ങിട്ട് ഞങ്ങൾ എണീറ്റു ഇപ്പൊ ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാൻ പോകും കഞ്ഞി കുടിച്ചാ പോരെ അമ്മോ ഉണ്ണിയുടെ ഹാപ്പി മീൽ അല്ലേ ഉദ്ദേശിച്ചത് നമുക്ക് ഹാപ്പി മീൽ അൺബോക്സിംഗ് ചെയ്യാം എനിക്ക് ഐസ്ക്രീം മാത്രം മതി ഒരു വൺതരം ഐസ്ക്രീം വേറെ ഒന്നും വേണ്ട വേണ്ട ഉണ്ണിട്ടോ പോവല്ലേ ഇൻട്രൊഡക്ഷൻ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞു പിന്നെ നമ്മളൊരു ചെറുതായിട്ടൊന്നിങ്ങനെ പുറത്തേക്ക് പോണ ഒരു വീഡിയോ ഉദ്ദേശിച്ചത് ഞങ്ങള് പറയുള്ളൂ ഞങ്ങൾക്ക് ഹാപ്പി മീൽ വാങ്ങണം വര മീൻസ് ഫ്രഞ്ച് ഫ്രൈ അപ്പൊ ഹാപ്പി മീലും പിന്നെ ഐസ്ക്രീമും അമ്മക്ക് ഒരു പാനിപ്പൂരി ഞങ്ങള് നമ്മള് ഫസ്റ്റ് ഫ്ലോറില അപ്പൊ ഏട്ടൻ ഇങ്ങനെ ആരോഗ്യം പ്രമാണിച്ച് വണ്ടി എവിടെ പാർക്ക് ചെയ്ത് വണ്ടി ഇപ്പൊ നമ്മള് പാനിപ്പൂരി കഴിക്കാം ഫസ്റ്റ് പോണേട്ടാ പാനിപ്പൂരി അവിടെ എവിടെയാ പാനിപ്പൂരി ഷാർജയിലായിട്ട് പാനിപ്പൂരി അല്ലല്ലോ പറയണതുള്ളൂ കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല ആൾക്ക് കെ എഫ് സി വലിയ ഇഷ്ടമൊന്നുമില്ല അത് പറയണത് ഫ്രഞ്ച് ഫ്രൈ കിട്ടും അതാണ് ഏറ്റവും ഇഷ്ടം പൊട്ടാറ്റോ ഇങ്ങനെ പുഴുങ്ങി കൊടുത്താലും പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടം അപ്പൊ അത് കഴിക്കാനാണ് ഈ പറയണത് കെ എഫ് സി പറയണത് ചിക്കൻ കറിയിലെ പൊട്ടാറ്റോ കഴിക്കും അപ്പൊ ഞങ്ങക്ക് അതാണ് ഞങ്ങളുടെ ഫേവറേറ്റ് മാസ്ക് എടുത്തിട്ടുണ്ട് അപ്പെന്തായാലും നമ്മൾ ദുബായില് പോവാറോട്ടോ ഇപ്പൊ ഷാർജയിൽ പോകും ലേറ്റ് ആയില്ലേ ഒമ്പതേ കാലം അപ്പൊ ഇനി പോയിട്ട് കാണാം ഷാർജയുടെ ഷോപ്പിന്റെ പേര് അപ്പൊ അവിടെ എത്തി ഞാനും പൊന്നുട്ടനും ഇവിടെ തന്നെ ഇരുന്നു കേട്ടാ ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയില്ല ഏട്ടൻ പോയിട്ട് വാങ്ങാൻ പോയിട്ട് ലൈറ്റ് വരുമ്പോ ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല അപ്പൊ ഏട്ടൻ ഇങ്ങോട്ട് വാങ്ങിട്ട് വരും അവിടെ പോയി കഴിക്കല് ശരിയാവില്ലല്ലോ അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കണം അപ്പൊ അതായത് നമ്മുടെ സാധനങ്ങളൊക്കെ എത്തിയിട്ടാ ഞാൻ ഇവിടെ വന്നപ്പോ പാനിപ്പൂരി മാറ്റി ഇതേ പൂരി ആക്കി അപ്പൊ അതുണ്ട് പിന്നെ വാങ്ങിയത് ഏട്ടൻ പാവ് ബജി വാങ്ങി നല്ല ചൂടുണ്ട് കേട്ടാ പിന്നെ ഒരു രസ്മലായി അല്ലേ രസ്മലായി വാങ്ങിട്ട് കാണിച്ചു കേട്ടാ അപ്പൊ ആദ്യം നമുക്ക് സ്റ്റാർട്ടിങ് ഇതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം അർജുന ഏതാ ഇഷ്ടം പൊന്നിട്ടനെ ഏതാ ഇഷ്ടം ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇങ്ങനെ നൈറ്റ് വന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യാട്ടോ ഒരു രസല്ലേ ഫാമിലി ആയിട്ടൊക്കെ വന്ന് എല്ലാവരും കഴിക്കുന്നതാണല്ല നമ്മളിങ്ങനെ വന്ന കാറിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് കഴിക്കണേ പുറത്ത് ചൂടായി
പിന്നെ ഇത് പാർസൽ മേടിച്ചു കൊണ്ടുപോയിട്ട് കഴിക്കാൻ ശരിയാവില്ല. എന്നുവെച്ചാ ചൂടാറി കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. ഈ പാവ് ഭാജിയുടെ കറി വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് പാവ് ഭാജി ഭയങ്കര ഇഷ്ടാ. എന്റെ മെയിൻ ഈ വക ഐറ്റംസിന് ഞാൻ എപ്പോഴും മേടിക്കുന്ന ഒരു ഐറ്റം. ഫുഡ് ഓൾറെഡി ഏട്ടന് ഇഷ്ടമാണ്, പാവ് ഭാജി ഭയങ്കര ഇഷ്ടാ. ഈ എന്താ പറയാ, പാനിപ്പൂരി അങ്ങനെയുള്ള ഐറ്റംസില് പാവ് ഭാജി ഭയങ്കര ഇഷ്ടാ. അപ്പൊ അത് കാരണമാണ് ഞാൻ പാവ് ഭാജി ഉണ്ടാക്കാൻ ട്രൈ ചെയ്തത്. പാവ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി, പിന്നെ ഇത് ട്രൈ ചെയ്തിട്ട് അതുപോലെ ആയില്ല, ആ സെയിം ടേസ്റ്റ് ഒന്നും വരുന്നില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഞാൻ ട്ടാ. ഇനി പറഞ്ഞ പോലെ യൂട്യൂബിലൊക്കെ നോക്കി ഇനി പഠിച്ചിട്ട് ട്രൈ ചെയ്യണം, അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. പാവ് കഴിയാറ ഇങ്ങനെ കഴിക്കണനുസരിച്ച് പാവ് കഴിയില്ലേ. പെട്ടെന്ന് ഞങ്ങക്ക് പാനിപ്പൂരി കഴിക്കണം ഒരു ആഗ്രഹം തോന്നി. അപ്പൊ പിന്നെ പാനിപ്പൂരിക്ക് ഇത് ഇതിന് എത്ര ഇതോ നയൻ ദിർഹം, ഇതിനും നയൻ അതിനും നയൻ. അപ്പൊ നമുക്ക് അത്ര അങ്ങോട്ട് പൈസ ചെലവൊന്നും ഇല്ലല്ലോ, നയൻ ദിർഹല്ലേ ഉള്ളു ബാക്കി ഫുഡൊക്കെ വെച്ച് നോക്കുമ്പോ. അപ്പൊ ഇത് കഴിച്ചാൽ തന്നെ വയറുന്നറിയും. അപ്പൊ ഇടയ്ക്കൊക്കെ ഇതൊന്നും വന്ന് ട്രൈ ചെയ്യുന്നത് പ്രശ്നമൊന്നും ഇല്ല അല്ലല്ലോ. എന്തായാലും ഇവിടുത്തെ പാനിപ്പൂരി ഒന്ന് ഇവിടെ യു എയിലുള്ള ആൾക്കാരാണെങ്കിലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടെ, നല്ലതാ. അർജുൻ കഴിക്കാണ്ടിരിക്കുന്ന നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. അർജുന് മെയിൻ സംഭവം വരാൻ പോണല്ലോ, ഹാപ്പി മീൽ ആൻഡ് ഐസ്ക്രീം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങള് മാത്രം കഴിച്ചിട്ട് അർജുൻ കഴിക്കണില്ല എന്ന്. ഇന്നാള് ഏതു ആ ചീസ് ഫാക്ടറിയിലെ ആ വ്ളോഗില് എന്റെ ഒരു ഫ്രണ്ട് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കേക്ക് മുഴുവൻ കഴിച്ചത് നീയാണല്ലോ കുട്ടി കൊടുത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കിംവദന്തി ഉള്ളത് കൊണ്ട് ഞാൻ പറയാണ്, അവനത് ഇഷ്ടമല്ല, അവനുള്ള മെയിൻ ഐറ്റംസ് വരാനിരിക്കുന്നുള്ളൂ. അവന് ഹാപ്പി മീലും അതുപോലെ ഐസ്ക്രീമും, ഹാപ്പി മീൽ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഹാപ്പി മീലിൽ അങ്ങനെ സ്പൈസി ഐറ്റംസ് ഒന്നുമില്ല, നമ്മൾ കാണിച്ചുതരാം ഈ ഹാപ്പി മീൽ എന്ന് പറഞ്ഞാൽ അതിൽ എന്താ കിട്ടാന്നുള്ളത് കാണിച്ചു തരാട്ടാ. അവിടെ ഹാപ്പി മീൽ വേണമെന്ന് പറയുന്നത് അതിൽ നിന്ന് മെയിൻ ആയിട്ട് അതിന് ടോയ് കിട്ടും, പിന്നെ അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും. ഇത് രണ്ടാണ് അവന്റെ നോട്ടം. അപ്പൊ ടോയ് എന്ന് പറഞ്ഞാ അപ്പൊ ബോയ്സിനാണെങ്കിൽ ബോയ്സിന് പറ്റിയ ടോയ് ഉണ്ടാവും, അവർ ചോദിക്കും നമ്മള് കൗണ്ടറിൽ ചെല്ലുമ്പോ. അപ്പൊ ഗേൾസിനാണെങ്കിൽ ഗേൾസിന് പറ്റിയ ടോയ് ഇട്ട് കൊടുക്കും. അപ്പൊ അതിന്റെ ഒരു ശേഖരം തന്നെ ഇപ്പൊ പൊന്നിട്ടുണ്ട് കയ്യിലുണ്ട് അല്ലേ. നമുക്ക് അതൊക്കെ എടുത്തിട്ട് ഒരു അല്ലേ ഒരു വ്ളോഗ് ആക്കിട്ട് സെറ്റ് ചെയ്യാം അല്ലേ. അത്രയ്ക്ക് അധികം ടോയ്സ് അതിൽ നിന്ന് കിട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഏട്ടത് കഴിക്കണില്ലേ പാവ് ഭാജി വെച്ചാ മതി. നമ്മളെന്നും അങ്ങനെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരല്ല കേട്ടാ. ഫ്രൈഡേ ആണ് മെയിൻ ആയിട്ടും പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ഏതെങ്കിലും ഒരു ടൈം ചിലപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കഴിക്കും. പിന്നെ പാനിപ്പൂരി ചിലപ്പോ ഏട ദിവസങ്ങളിലായാലും നമുക്കൊന്ന് തോന്നിയിട്ടെങ്കിൽ പോയി ട്രൈ ചെയ്യാറുണ്ട്. അത് എപ്പോഴൊന്നും ഇല്ല, ചിലപ്പോ മാസങ്ങൾ കൂടുമ്പോഴായിരിക്കാം. പെട്ടെന്നപ്പോ ഇന്ന് തോന്നിയ പോലാണ്ട് ഭക്ഷണം അങ്ങനെ എപ്പോഴും പുറത്തുനിന്ന് കഴിക്കുന്ന ആൾക്കാരൊന്നല്ല. പിന്നെ ഇതൊക്കെ ആവുമ്പോ പിന്നെ അത്ര അങ്ങോട്ട് ഭയങ്കര പൈസയും ഇല്ലല്ലോ, ട്രൈ ചെയ്യാവുന്നുള്ളു. അപ്പൊ അങ്ങനെ നമ്മളെപ്പോഴും വീട്ടിലെ ഭക്ഷണം തന്നെയാണ് കൂടുതലും താല്പര്യം. പിന്നെ ഏട്ടനും നന്നായി കുക്ക് ചെയ്യും. പിന്നെ പ്രത്യേകിച്ചും പിന്നെ എന്റെ കുക്കിംഗ് ഏട്ടന് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് അല്ലേട്ടാ, ഞാൻ നന്നായി കുക്ക് ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ നിന്ന് കഴിക്കാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി തരും എനിക്ക്. അത് എന്റെ ഫ്രണ്ട്സ് ആയാലും എല്ലാവർക്കും ഇഷ്ടമാണ് ഉണ്ടാക്കണതൊക്കെ കേട്ടോ. ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. ഇപ്പൊ കൊറേ നാളായി ഇപ്പൊ ഏട്ടന്റെ ഫ്രണ്ട്സിനെ ആയാലും അവരെയായാലും വീട്ടിലേക്ക് വിളിച്ചിട്ട്, കാരണം ഈ കോവിഡും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ അവരെ വിളിച്ചിട്ടില്ല. നമ്മള് ജസ്റ്റ് ഒരു ടോക്ക് അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, കാര്യമായിട്ട് ഒരു കണ്ടന്റ് ഒന്നും ഇല്ല, കണ്ടന്റ് വീഡിയോ ഒന്നും അല്ല. പിന്നെ ഈ സമയത്ത് ഞങ്ങൾ ശരിക്കും നാട്ടിൽ പോകണം എന്ന് വിചാരിച്ചത്. അപ്പൊ ഞാനും ഇവിടെ ഉണ്ണിയും ഇവിടെ എത്തിയിട്ട് രണ്ടു കൊല്ലത്തിന് മേലെ. ഇപ്പൊ ഈ ജൂണിൽ ഞാൻ നമ്മള് നാട്ടിൽ പോകണം വിചാരിച്ചിട്ടുണ്ടായിരുന്നതാ. അപ്പൊ അത് പറ്റിയില്ല. പത്തര ആയിട്ട് അവര് ക്ലോസ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് വേഗം കഴിച്ചിട്ട് ഇനി ഹാപ്പി മീൽ വാങ്ങാൻ പോവാം. അപ്പൊ നമ്മള് ലേറ്റ് ആയിട്ടല്ലേ ഇറങ്ങിയത്. അപ്പൊ ഇവര് പത്തര ഇപ്പൊ ഒരു
ക്ലോസ് ചെയ്തു കേട്ടാ, ഇവിടെ 10 വരെ ടൈം തോന്നുന്നുണ്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞു പെണ്ണുട്ടാ. ഹാപ്പി മീൽ വാങ്ങാൻ പോവല്ലേ? പിന്നെ നമുക്കൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട് കേട്ടോ. ഓക്കെ, ചട്ടിയിലാക്കിട്ട് കുഞ്ഞു ചട്ടികൾ നല്ല വാങ്ങില്ലേ? ഇത് രസ്മലായി. ഇതിന് എത്രയാന്ന് എനിക്ക് അറിയില്ല ചേട്ടാ. ഏട്ടൻ വന്നിട്ട് ചോദിക്കട്ടെ എന്താന്ന്. ഇത് സ്വീറ്റ് ആണ്. അതും കഴിച്ചിട്ടില്ലേ? മുൻപ് കഴിച്ചിട്ടുണ്ടല്ലോ. ഓർമ്മയില്ലാണ്ടാവും പൊന്നുട്ടന്. അപ്പൊ ഇത് ഇനി ഇതും കൂടി കഴിക്കണം. നമ്മള് പറയല്ലേ, എന്ത് കഴിച്ചു കഴിഞ്ഞാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ മധുരം കഴിക്കുക. പണ്ട് ഞാൻ ഫുഡ് കഴിക്കാൻ എനിക്ക് വലിയ താല്പര്യമുള്ള ആളായിരുന്നില്ല ചേട്ടാ. പിന്നെ നമ്മള് ഭക്ഷണം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരൊപ്പം ചേരും എന്നുള്ളത് സത്യം തന്നെയാ. ഏട്ടന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഏട്ടൻ്റെ ഒപ്പം ചേർന്നപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്വീറ്റ്സ് ഒന്നും അധികം കഴിച്ചിരുന്ന ആളല്ല, പക്ഷെ ഇപ്പൊ സ്വീറ്റ്സ് ഒക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ സ്വീറ്റ്സ് കഴിക്കണം. അപ്പൊ ഇതാണ് നമ്മുടെ രസ്മലായിട്ടാണ്. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു റിസ്ക് ആണല്ലോ. ഇതിങ്ങനെ ചട്ടി നിറഞ്ഞിരിക്കുന്ന കാരണം എടുക്കുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രസന്റേഷൻ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ കഴിച്ചു, നല്ല രസമുണ്ട്. അർജുന് വേണ്ടെന്ന് പറയണത് ഹാപ്പി മീലിന്റെ ചിന്തയിലാണ്, അതാണ് വേണ്ടെന്ന് പറയണത്. ഹാപ്പി മീലിന്റെ ചിന്തയിൽ മാത്രമല്ല, വേറെ കുറെ കാര്യങ്ങൾ വീട്ടിൽ പോയിട്ട് ചെയ്യണം. ഞാൻ ഇത് വാങ്ങും വിചാരിച്ചില്ല ഏട്ടൻ, പക്ഷെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മധുരം എന്തായാലും വാങ്ങുന്ന അത് ഉറപ്പാണ്. പറഞ്ഞില്ലെങ്കിലും അത് വാങ്ങുന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. അപ്പൊ അങ്ങനെ വാങ്ങി വന്നതാണ്. വാങ്ങി വന്നാൽ പിന്നെ നമ്മളും വേണ്ടെന്ന് പറയില്ലല്ലോ. പൂർണ്ണ അവകാശി ഏട്ടൻ. ഏട്ടൻ മധുരം ഇഷ്ടം പോലെ കഴിക്കും. അങ്ങനെ ഏട്ടൻ മണ്ണ വയ്ക്കുകയും ചെയ്യും. മണ്ണ് കുറക്കുകയും ചെയ്യും. കഷ്ടപ്പെട്ട് മണ്ണ കുറക്കുകയും കുഞ്ഞുമൊട്ട. അമ്മേനെ ബിഗ് മൊട്ട, ബുജ് ഖലീഫ. അച്ഛനെ കുഞ്ഞുമൊട്ട, കുഞ്ഞു ബിൽഡിങ്. അതൊക്കെയാണ് ഇഷ്ടം അല്ലേ? അപ്പൊ നമ്മൾ ഇനി ഹാപ്പി മീൽ വാങ്ങാൻ പോവാട്ട. നേരം കളയണ്ട. പിന്നെ ടോയ് കാണിക്കാനാണ് ഞങ്ങൾ പ്രത്യേകമായി തുറന്നത്. ജ്യൂസ് ഇതിൽ വെച്ചോ ആപ്പിള് ടേബിളില്. ഇതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ
അപ്പൊ ഇത് ഇങ്ങനെ അടച്ചു നമ്മള് മക്ഡൊണാൾഡ്സിന്റെ ഹാപ്പി മീൽ ആണ്ടാ ചെറിയ ബർഗർ ഉണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം അത്രേ ഉള്ളു പിന്നെ ഇട്ടോ ഇട്ടോ കഴിഞ്ഞിട്ടാണ് മെയിൻ ഹാപ്പി മീൽ വാങ്ങാൻ പറയുന്നത് ഇതിന് എത്രയാ റേറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക കമന്റ് ചെയ്യുക ഞങ്ങളുടെ ഒരു കുഞ്ഞു വ്ലോഗ് ആട്ടോ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല അപ്പൊ എന്തായാലും എല്ലാവരും വ്ലോഗ് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സപ്പോർട്ട് ചെയ്യാം ബൈ ബൈ ലവ് യു ഓൾ പറയ് ബൈ ബൈ ലവ് യു